ദിവ്യാസ് കിച്ചൺ ഇൻ ഓസ്ട്രേലിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗാർലിക് പിക്കിൾഡ് കറി. നമ്മൾ 2-3 ദിവസത്തേക്കുള്ളതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകമായിട്ട് എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു ഇതാണ്. നമ്മൾ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കൂട്ടാനും ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടാനും അധികം എണ്ണയില്ലാതെ, പിക്കിളാണെങ്കിൽ ഒത്തിരി എണ്ണ വേണമല്ലോ. അപ്പോൾ ഇതധികം എണ്ണയില്ലാതെ നമ്മൾ പെട്ടെന്നൊരു എരിയുള്ള ഒരു കറി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഞാനിങ്ങനെ പരീക്ഷിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇത് എളുപ്പമുള്ളൊരു കൂട്ടാൻ. അതിനാവശ്യമുള്ള സാധനങ്ങൾ: വെളുത്തുള്ളി, ഒരു 20 വെളുത്തുള്ളി കാണും. അതുപോലെ ഒരു 10 വെളുത്തുള്ളി ചതച്ചത്, അതിൻ്റെ കൂടെ ഇഞ്ചിയും ചതച്ചിട്ടിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് വേണമെങ്കിൽ മതി, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, കറിവേപ്പിലയുണ്ട്, 2 ഡേറ്റ്സ് വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞിടണം. ഡേറ്റ്സ് ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇതുണ്ടല്ലോ, ഡ്രൈ ഗ്രേപ്സ്, മുന്തിരിങ്ങ ഉണങ്ങിയത്, അത് വേണമെങ്കിൽ ചേർക്കാം. അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്തവർക്ക് പഞ്ചസാര ചേർക്കാം. അപ്പം നമ്മൾ ആദ്യം വെളുത്തുള്ളി ഒന്ന് വഴറ്റാം. 10-15 മിനിറ്റ് എടുക്കത്തുള്ളൂ. ഇവിടുത്തെ വെളുത്തുള്ളി വളരെ വലിപ്പമുള്ളതായതുകൊണ്ട്, ഓസ്ട്രേലിയയിലെ കിച്ചണാണ്, മോളുടെ കിച്ചണിൽ നിന്നാണ് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് വെളുത്തുള്ളിയൊക്കെ ഇവിടെ നല്ല വലിപ്പമുള്ളതാണ്. നാട്ടിലെ വെളുത്തുള്ളിയുടെ ഇരട്ടിയുണ്ട്. കണ്ടില്ലേ? കാണുമ്പോൾ അറിയാം. വഴലാനും അതുകൊണ്ട് ഇച്ചിരി താമസമുണ്ട്, എന്നാലും പെട്ടെന്ന് നമുക്ക് ചെയ്യാം. നല്ലതായിട്ടൊരു ചെറിയതായിട്ടൊന്ന് വഴലുമ്പോൾ നമുക്ക് മറ്റേ ചതച്ച് വെച്ചത് ഇടണം. പിന്നെ അധികം എണ്ണ വേണ്ട. നമ്മൾ പിക്കിൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒത്തിരി ഉപ്പും ഒത്തിരി എണ്ണയും ഒക്കെ ചേർത്ത്, അതുകൊണ്ട് ഞാൻ സാധാരണ പിക്കിളിന് പകരം ഇങ്ങനത്തെ കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഇറച്ചി മീറ്റ് ഐറ്റംസ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് എപ്പോഴും ഇങ്ങനത്തെ ഒരു ഐറ്റംസ് കാണും. ചപ്പാത്തിയൊക്കെ കൂട്ടി ഇങ്ങനെ കൂട്ടി അങ്ങ് കഴിക്കും. ശകലം ഒന്ന് കഴിയുമ്പോൾ ഇതൊന്ന് ഇട്ടാൽ മതി. ചതച്ചത് ഉള്ളി ഇഞ്ചിയും ചതച്ചൊന്ന് ഇടുക. പച്ചമുളകും വേണമെങ്കിൽ ഇടാം ഇതിൻ്റെ കൂടെ. പക്ഷേ എനിക്ക് തുമ്മലുള്ളത് കൊണ്ട് ഞാൻ പച്ചമുളക് ലാസ്റ്റിലേ ഇടത്തുള്ളൂ. തുമ്മി തുടങ്ങിയാൽ പിന്നെ നിൽക്കത്തില്ല. അതുകൊണ്ട് അതിനുള്ള പ്രിക്കോഷൻസ് ഞാൻ എടുക്കുക. അപ്പോൾ കരിയാപ്പില ഇട്ടു, കുറച്ച് കരിയാപ്പില. ഇവിടെ കരിയാപ്പിലയ്ക്കൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുകയാണ്. അപ്പം വെളിയിൽ നിന്ന് വാങ്ങിച്ച കരിയാപ്പില ഇങ്ങനെ 1 മാസത്തേക്കുള്ള, ഇപ്പോൾ ഇത് 3 ആഴ്ചയായി ഇങ്ങനെ അടത്തി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇനി ഇതൊരു 2 ആഴ്ച വരെ നിൽക്കും. അപ്പോൾ ഇത് ഫ്രിഡ്ജിൻ്റെ അധികം തണുപ്പില്ലാത്തൊരു ബോക്സ് ഉണ്ട്, അപ്പോൾ അതിനകത്ത് വെച്ചിരിക്കുകയാണ്. 1-1.5 മാസം ഇങ്ങനെ ഇരിക്കുക, ആവശ്യത്തിന് എടുത്തിടുക. ഇത് നമുക്ക് ഇവിടെ നമ്മൾ ഒരു കരിയാപ്പിൻ തൈ വാങ്ങിച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് വളർന്നു വരുന്നു. അത് മുറിക്കകത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ തണുപ്പുള്ളത് കൊണ്ട് വെളിയിൽ വെച്ചാൽ അതെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് നമ്മളത് മുറിക്കകത്ത് വെച്ചിട്ട് അത് വളരുന്നുണ്ട്. എൻ്റെ വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് അത് കിട്ടിയില്ല, അത് ശരിയായിട്ട് ക്ലിയർ ആയില്ല. നോക്കാം, എൻ്റെ വീഡിയോയുടെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കരിയാപ്പൊക്കെ ഇവിടെ മുറിക്കകത്ത് വളരുന്നത് കാണാൻ നല്ല രസമാണ്. കരിവേപ്പുണ്ട്, പുതിനയുടെ കൃഷിയുണ്ട്, പിന്നെ മുറിക്കകത്ത്. പിന്നെ മല്ലി ഒരെണ്ണം വാങ്ങിച്ചതുണ്ട്, അതും നല്ലതായിട്ട് വളരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മല്ലിയില മുറിക്കകത്ത് തന്നെ നമുക്ക് അതിനകത്തൊന്ന് മുറിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഫോട്ടോയും കൂടെ നോക്കാം, ഇടാം. പിന്നെ ഇവിടുത്തെ തുളസി എന്ന് പറയുന്നത് ബേസിൽ ലീഫാണ്. അത് ഞാൻ ചായക്കകത്തൊക്കെ ഇടയ്ക്കത്. പുതിനായും വെളിയിൽ
പുതിന കാട് പോലെ വളരുകയാണ്. അപ്പം ഞാൻ ചായക്കകത്ത് എന്നും ചായ കുടിക്കുമ്പോൾ പുതിന ഇട്ടാണ് കൂടി. ഇവിടെ ആർക്കും ചായ വേണ്ട, എനിക്ക് മാത്രം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നുകൂടെ നോക്കണം, ഇത് ഏകദേശമൊക്കെ ഇച്ചിരി ഒന്നും ബ്രൗൺ ആകണം. തീ കൂട്ടി വെച്ചിട്ട് കുറച്ചുകൂടെ ബ്രൗൺ ആകുമ്പോഴൊരു നല്ല മണം വരുന്നുണ്ട്. തീ കുറച്ച് വെക്കുക, എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇടാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാതിരിക്കാൻ. പിന്നെ എനിക്ക് ഒത്തിരി മണം വരുന്നു, ഒത്തിരി കരിഞ്ഞാൽ ഉമ്മുന്നതുകൊണ്ട് അധികം കരിയാതെ ഞാൻ എടുക്കുക. ഇനി മഞ്ഞളിട്ടു, മുളക് പൊടി 2 ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഇടുക. നമുക്ക് ഒരു 10-20 വെളുത്തുള്ളിക്കാണ് 2 സ്പൂൺ. ഇപ്പോൾ നാട്ടിലെ വെളുത്തുള്ളിക്കാണെങ്കിൽ 20 പോരായിരിക്കും. ഇവിടുത്തെ വെളുത്തുള്ളി വലിയ വലിപ്പമുള്ളതുണ്ട്. ഒരു 1/2 സ്പൂൺ ഉലുവാപ്പൊടി നാട്ടിൽ വറുത്ത് വെച്ച് കാണുമല്ലോ. ഇത് ഈ പച്ച ഉലുവാപ്പൊടിയാണ്, അതിന് വഴറ്റുമ്പോൾ അങ്ങ് ശരിയായിക്കോ. പിന്നെ കായം ഒടുവിലിട്ടാൽ മതി. ഇതൊന്ന് ഇളക്കുക, പെട്ടെന്ന് ചുവട് ഒരു ശകലം കൂടെ ഓയിലിരിക്കാം. ഇനി ഞാൻ പച്ചമുളക് ഇടുക. നമ്മൾ നേരത്തെ ഇട്ടോണം പച്ചമുളക്. പച്ചമുളക് ഇട്ടു. ഇനിയും വേണ്ട നമ്മൾ ഡേറ്റ്സ് കുരു കളഞ്ഞ് വാങ്ങിച്ചത് ഇവിടെ ചെറുതായിട്ടായിരിക്കും 2 ഡേറ്റ്സ് ഇടുക. കാരണം നമ്മൾ വിനീഗറൊക്കെ ഒഴിക്കുമ്പോൾ അതിൻ്റെ പുളിയും എല്ലാം കൂടെ ഒന്ന് ഇച്ചിരി തിക്കാവുകയും ചെയ്യും. ഇതൊക്കെ ഇട്ടാൽ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ റൈസിൻസ് എന്ന് പറയും, ഡ്രൈ ഗ്രേപ്സ്, ഉണക്കമുന്തിരി, അതൊക്കെ ഇട്ടാൽ ചൂടുന്ന് തിക്കായിട്ട് നല്ലൊരു ടേസ്റ്റ് വരും. ഇതില്ലെങ്കിൽ ഷുഗറായിരുന്നു, ഞാൻ ചിലപ്പോൾ ഒരു ശകലം ഷുഗർ ഇടുക ഇതില്ലെങ്കിൽ. അപ്പോൾ പിന്നെ നമ്മൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് വിനേഗിരി ഒഴിക്കുക. വിനേഗിരി എന്ന് പറയുന്നത് ഇത് ആപ്പിൾ സിഡാർ വിനീഗർ. ഇത് നമുക്ക് വയറിന് നല്ലതാണ്. അത് കിട്ടത്തില്ല, നാട്ടിലൊക്കെ വലിയ പ്രയാസമൊക്കെ കിട്ടാൻ. നമുക്ക് ഉണ്ടാക്കാം, അത് ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ നോക്കി ഉണ്ടാക്കി വെച്ചാൽ നല്ലതാണ്. ഞാൻ പക്ഷേ 1 പ്രാവശ്യം ഉണ്ടാക്കി ഫെയിലായിപ്പോയി. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ മറ്റ് വിനേഗിരി ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ നാരങ്ങ നീരോ എല്ലാം ഒഴിച്ചാലും മതി. 2 ഇളത്തിന് 3 ഒഴിച്ചു. ഇപ്പം നോക്കിയിട്ട് പുളിയൊക്കെ പിന്നെ നോക്കിയിട്ടല്ലേ പിന്നെ ഒഴിക്കും. കുറച്ച് ഫ്ലാസ്കിലെ വെള്ളം കുറച്ച് ഒഴിക്കുക, അല്ലാത്ത വെള്ളമായാലും മതി. ഞാനെപ്പോഴും ഫ്ലാസ്കിലെ വെള്ളമാണ് ഒഴിക്കും, എളുപ്പമുണ്ടല്ലോ. ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് തിളച്ച് ഒന്ന് പറ്റുന്നു, നമുക്ക് ഓഫ് ചെയ്യാം. ഉപ്പിട്ടില്ലല്ലോ. ഞാൻ ഉപ്പിൻ്റെ കാര്യമാണ് ഉപ്പിടാൻ പോവാം. ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ, കാരണം എനിക്ക് ബ്ലഡ് പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് ഉപ്പ് തീരെ കുറവ്. അപ്പം ഇതിന് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തിക്കായിപ്പോൾ ഡേറ്റ്സൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പുളിയുണ്ടോ നോക്കാം.
ഇച്ചിരി കുറവ്. അപ്പം 3 ഇട്ടു. നാലാമത്തെ 4 അടപ്പായി. അതുപോലായി 5 അടപ്പിൽ. ആപ്പിൾ സോഡ വിനീഗർ വയറിനും ശരീരത്തിനുമൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു. ആരോ പറഞ്ഞ് വെള്ളത്തിൽ കുടിക്കണമെന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളത്തിൽ കുടിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഈ അച്ചാറിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട്. അപ്പോൾ അത് നമുക്ക് ശരീരത്തിന് നല്ലതേ. യൂറിക് ആസിഡിനോ ഏതാണ്ടിനൊക്കെ നല്ലതാണെന്ന് പറയും. ചിലരെന്നും കുടിക്കുമെന്ന് പറയും വെള്ളത്തിൽ ഒഴിച്ച്. ഞാൻ നാട്ടിൽ ഈ സൂപ്പർ മാർക്കറ്റുകളൊക്കെ അന്വേഷിച്ച് കിട്ടി. പിന്നെ ഇവിടുന്നൊരു കുപ്പി വാങ്ങിച്ചുകൊണ്ട് കുറുകി തുടങ്ങി നമുക്ക് ഓഫ് ചെയ്യും. അപ്പം ഇച്ചിരി കായം ഇവിടെ മറന്നുപോയി. ഇപ്പോൾ ഇട്ടാൽ ഒടുവിട്ടാൽ മതി കായം. എല്ലാത്തിനും കായം ഒടുവി ഇടുമ്പോൾ അതിൻ്റെ രുചിയും മണമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കായം ഒരു 1/4 സ്പൂൺ ഇട്ടോ. അപ്പോൾ 6 സ്പൂൺ ഉലുവാപ്പൊടി, ഒരു 1/4 സ്പൂൺ കായപ്പൊടി. ഇനി എന്തെങ്കിലും കുറവുണ്ടോ ഒന്നുകൂടെ നോക്കട്ടെ. ഇനി ഉപ്പ് അവൾ കുറവ്. എനിക്ക് ഉപ്പ് കുറച്ച് മതി. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും വരാം. അതുവരെ ബി സേഫ്. താങ്ക് യു.